ഇന്ന് നമുക്ക് വിറകടുപ്പ് ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഏത്തപ്പഴം ചുട്ടെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല കനലൊക്കെയുള്ള അടുപ്പിലേക്ക് ഇതുപോലെ ഏത്തപ്പഴം വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ കനൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഏത്തപ്പഴം നന്നായിട്ട് കവർ ചെയ്യാം. ഇതിപ്പോൾ കനൽ ഒരുപാടൊന്നുമില്ല. അപ്പോൾ നമുക്കതിലേക്ക് ഒരു 2 ചിരട്ട കൂടി നന്നായിട്ട് കത്തിച്ച ശേഷം അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിന് മുകളിലേക്ക് ഉണങ്ങിയ തേങ്ങയുടെ തൊണ്ടും കൂടി വെച്ച് കൊടുക്കാം. ഇങ്ങനെ തൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് പുകഞ്ഞ് ഏത്തപ്പഴം നന്നായിട്ട് കുക്കായി വന്നോളും. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന തൊണ്ട് വെച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂർ തിരിച്ചു മറിച്ചു വിട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റാം. ഏത്തപ്പഴത്തിൻ്റെ തോല് ഇതുപോലെ വിണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഏത്തപ്പഴം അടുപ്പിൽ ചുട്ടെടുത്തത് തയ്യാറായിട്ടുണ്ട്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക നല്ലൊരു ടേസ്റ്റാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും താങ്ക് യു.